പാവപ്പെട്ട കർഷക കുടുംബങ്ങൾ വസിക്കുന്ന തെങ്കരയിലെ ഒരു പ്രാധാന്യ പ്രദേശമാണ് മെഴുകുംപാറ. മനോഹാരിത നിറഞ്ഞ കാടും അരുവിയും പാറകളും കൊണ്ട് സമ്പന്നമായ പ്രദേശത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ വലിയൊരു ഇക്കോ ടൂറിസത്തിൻ്റെ വാതായനങ്ങൾ തുറക്കപ്പെടുന്ന അനന്ത സാധ്യതകളുമുണ്ട്. ഒരു കാലത്ത് കാട്ടുതേനിൻ്റെ അക്ഷയ ഖനിയായിരുന്ന ഇവിടെ മലയിലെ പാറവിള്ളലുകളിൽ പോലും കൂടുകൂട്ടുന്ന കാട്ടുതേനീച്ചകളുടെ വൻ തേൻ ശേഖരങ്ങളുണ്ടായിരുന്നു. മെഴുകും തേനും കൂടി ചേർന്ന ഒരു പ്രദേശം, പാറക്കെട്ടുകളും ഒക്കെ നിരവധിയുള്ള ഒരു പ്രദേശം. അങ്ങനെയാണ് ഈ പ്രദേശത്തിന് മെഴുകുംപാറ എന്നുള്ള പേര് വരാൻ കാരണം. മെഴുകും തേനും സമൃദ്ധമായിരുന്ന പാറകൾ നിറഞ്ഞ പ്രദേശം മെഴുകുംപാറ എന്നറിയപ്പെട്ടു. തേനും ചീനിക്കയുമെല്ലാം സമൃദ്ധമായിരുന്ന മെഴുകുംപാറ ആദിവാസികളുടെ പ്രിയപ്പെട്ട ഇടമായിരുന്നു. പുരാതന കാലത്ത് ഒരു ആദിവാസി ഊര് മെഴുകുംപാറയിൽ നിലനിന്നിരുന്നു. ഈ പ്രദേശത്തിന് മലയമ്പാടി നിലം എന്നാണ് പഴമക്കാർ പറയാറുള്ളത്. ഞങ്ങളൊക്കെ ആധാരത്തിലും അതേ പേര് തന്നെയാണ്. ഞങ്ങൾ ഈ റബ്ബറിനൊക്കെ കുഴി വെട്ടുമ്പോൾ ഈ ഇവർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, മഴു, കോടാലി, അതുപോലെ വെട്ടുകത്തി, ഇതെല്ലാം ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുകയായിട്ടുണ്ട്. സമൃദ്ധ ഗതകാല ആദിവാസി സംസ്കാരത്തിൻ്റെ ശേഷിപ്പായി അനാഥമായ അവരുടെ ദൈവത്തറ ഇന്നും മെഴുകുംപാറയിൽ കാടുപിടിച്ച് കിടക്കുന്നുണ്ട്. ആദിവാസികൾ തിങ്ങിപ്പാർത്ത ഈ പ്രദേശത്ത് വസൂരി രോഗം വരികയും കുറേ ആളുകൾ മരിച്ചു പോവുകയും അവർ പറഞ്ഞ അങ്ങോട്ട് കരുവര ഊരിലേക്ക് മാറി, അട്ടപ്പാടി കരുവര ഊരിലുള്ളവർ മുഴുവൻ ഇവിടുന്ന് പോയ ആദിവാസികളാണ്. വസൂരി മൂലം ഗത്യന്തരമില്ലാതെ ഊര് ഉപേക്ഷിച്ചു പോയ ആദിവാസികൾ അടുത്ത കാലം വരെ അവരുടെ ദൈവത്തെ കാണുവാൻ എത്തിയിരുന്നു. ആണ്ടിലൊരിക്കൽ ഇവിടെ എത്തുന്ന ആദിവാസികൾ മൂന്ന് നാൾ തങ്ങി അവരുടെ ദൈവസന്നിധിയിൽ ആട്ടവും പാട്ടും പൂജകളും നടത്തി വേദനയോടെ മടങ്ങിപ്പോയിരുന്നതായി പഴമക്കാരുടെ സാക്ഷ്യങ്ങളുണ്ട്. കുംഭമാസത്തിലെ ശിവരാത്രിക്ക് അവർ വന്ന് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് വളരെ സങ്കടത്തോടുകൂടി അവരെ മലകേറി പോകാറ്. മെഴുകുംപാറയിൽ വിശ്വാസികൾക്കായി സെന്റ് തോമസ് ചർച്ചും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ആർ സി വിഭാഗത്തിലെ 28 കുടുംബങ്ങൾ ചർച്ചിന് കീഴിലുണ്ട്. ഒരു മല്ലീശ്വരൻ ക്ഷേത്രവും മെഴുകുംപാറയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. മെഴുകുംപാറ മല്ലീശ്വരനെ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ആരാണോ അവിടെ ആദ്യമായി പ്രതിഷ്ഠിച്ചതെന്ന് ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ആർക്കും അറിയില്ല. 100 മുമ്പുള്ള ആദിവാസികളായിരിക്കാം ആ അമ്പലം ആദ്യമായിട്ട് അവിടെ പ്രതിഷ്ഠിച്ചത്. ശിവം വിശ്വനാഥം മൃത്യുഞ്ജയേശം ശിവം പ്രാണനാഥം. എല്ലാ മലയാള മാസം 1 പൂജയും മറ്റു വഴിപാടുകളും ഇപ്പോൾ അവിടെ നടന്നു വരുന്നുണ്ട്. കുഞ്ചരേ രാജാരാം ചെയ്യില്ല ഞാൻ കുഞ്ചരേ.